ഇടുക്കിയിൽ 16-കാരിയെ പീഡിപ്പിച്ച ഡിവൈഎഫ്ഐ നേതാവിനെ പോലീസ് പിടികൂടി. ഇടുക്കി നരിയമ്പാറയിലാണ് സംഭവം നടന്നത്. പീഡിപ്പിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകൻ നരിയമ്പാറ സ്വദേശിയും ഓട്ടോ ഡ്രൈവറുമായ മനു മനോജ് ആണ് അറസ്റ്റിലായത്. പീഡനത്തിന് ഇരയായ പെൺകുട്ടി കഴിഞ്ഞ ദിവസം തീ കൊളുത്തി ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. സംഭവം വിവാദമായതോടെ മനുവിനെ കഴിഞ്ഞ ദിവസം രാത്രി ഡിവൈഎഫ്ഐ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. സ്വയം തീ കൊളുത്തി ആത്മഹത്യക്ക് ശ്രമിച്ച പെൺകുട്ടി 65% പൊള്ളലേറ്റ നിലയിൽ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിലാണ്. പെൺകുട്ടി അപകട നില തരണം ചെയ്തു എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. വ്യാഴാഴ്ച രാവിലെ 8:30 പെൺകുട്ടി തീ കൊളുത്തി ആത്മഹത്യക്ക് ശ്രമിച്ചത്. സംഭവം കണ്ട വീട്ടുകാർ കുട്ടിയെ ആദ്യം കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലും എത്തിച്ചു. 3 ദിവസം മുൻപാണ് കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് കാണിച്ച് വീട്ടുകാർ കട്ടപ്പന പോലീസിൽ പരാതി നൽകിയത്. മൊഴിയെടുത്തപ്പോൾ കുട്ടി ഇത് ശരിവയ്ക്കുകയും ചെയ്തു. ഇതോടെ പോക്സോ ചുമത്തി മനു മനോജിനെതിരെ കേസെടുത്തു. കുട്ടി ദളിത് വിഭാഗത്തിൽപ്പെട്ടതായതുകൊണ്ട് അതിന് പ്രകാരമുള്ള വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. സംഭവം വിവാദമായതോടെ മനുവിനെ കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ഡിവൈഎഫ്ഐ പാർട്ടി സഖ്യത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു. സഖാക്കന്മാരുടെ പീഡന കഥകൾ തുടർക്കഥകളാണ്. സിപിഎമ്മും സിപിഐഎം പീഡനങ്ങളിൽ മത്സരത്തിലാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. സിപിഎം നെടുങ്കണ്ടം ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ വെച്ച് സംസ്ഥാന കൗൺസിൽ അംഗമായ നേതാവ് കയറിപ്പിടിച്ചു എന്ന വീട്ടമ്മയുടെ പരാതി പുറത്തായിട്ട് അധികം നാളുകളായിട്ടില്ല. മുമ്പ് ഫോണിലൂടെ ഇയാൾ ലൈംഗിക ചുവയോടെ സംസാരിച്ചിട്ടുണ്ടെന്നും സംസ്ഥാന കൗൺസിലിനും സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനും വീട്ടമ്മ നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നതാണ്. ഫോൺ വിളിച്ചതിന്റെ ഓഡിയോ ക്ലിപ്പ് അടക്കം പരാതിക്കൊപ്പം വീട്ടമ്മ നൽകിയിരുന്നു. സഖാക്കന്മാരെ കൊണ്ട് വലഞ്ഞിരിക്കുകയാണ് സ്ത്രീകളും പെൺകുട്ടികളും എന്ന് പറയാം. സിപിഎമ്മിന്റെയും സിപിഐയുടെയും പീഡനം സഹിക്കവയ്യാതെ ബുദ്ധിമുട്ടിലാകുന്ന നിരവധി സംഭവങ്ങളാണ് നാട്ടിൽ ദിനം പ്രതി കേൾക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ ഉദയം കുളങ്ങരയിലെ പാർട്ടി പ്രവർത്തകയുടെ ആത്മഹത്യ വളരെ വിവാദമായ വിഷയമായിരുന്നു. പ്രാദേശിക നേതാക്കൾക്കെതിരായ ആത്മഹത്യക്കുറിപ്പിലെ പരാമർശം വളരെ ഗൗരവമുള്ളതായിരുന്നു. സിപിഎം പ്രവർത്തകയും ചെങ്കൽ പഞ്ചായത്തിലെ ആശാ വർക്കറുമായ സി ആശയെ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയിരുന്നത്. ലോക്കൽ ബ്രാഞ്ച് കമ്മിറ്റി നേതാക്കൾ മാനസികമായി പീഡിപ്പിച്ചുവെന്നാണ് ആശയുടെ ആത്മഹത്യക്കുറിപ്പിൽ എഴുതിയിരുന്നത്. സിപിഎമ്മിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിനുള്ളിലായിരുന്നു ആശയുടെ മൃതദേഹം. സ്ത്രീകളും പെൺകുട്ടികളും ഇന്ന് സുരക്ഷിതമല്ലാത്ത ഒരു കാലത്തിലാണ് ജീവിക്കുന്നത്. സഖാവെന്ന പേര് കേൾക്കുമ്പോൾ പോലും പേടിയോടെയാണ് ഇന്ന് പല സ്ത്രീകളും നോക്കുന്നത്. വോട്ടിനു വേണ്ടിയും കാശിനു വേണ്ടിയും മുതലാളിത്തത്തിന് കടപ്പെട്ടിരിക്കുന്ന പിണറായി സർക്കാർ. വനിതാ നേതാക്കളും ദളിതരുമൊക്കെ പീഡനത്തിന് ഇരയാകുന്നു എന്ന വാർത്തകൾ വരുമ്പോഴും മുതിർന്ന നേതാക്കളെല്ലാം കണ്ണടച്ച് ഇരുട്ടാക്കുന്നു. ഇതാണ് ഇന്നത്തെ കേരളത്തിന്റെ അവസ്ഥ. ന്യൂസ് ഡെസ്ക്, കർമാനുസ്.